തൃക്കാക്കരയിൽ ഉപതെരഞ്ഞെടുപ്പ് തീയതി പുറത്തറിഞ്ഞതോടുകൂടി രാഷ്ട്രീയ ചർച്ചകൾ സജീവമാവുകയാണ്. യു ഡി എഫ് സ്ഥാനാർത്ഥി ആരാകും തൃക്കാക്കരയിൽ എന്നതിൽ നല്ല തീരുമാനം പ്രതീക്ഷിക്കുന്നുവെന്ന് പി ടി തോമസിന്റെ ഭാര്യ ഉമ. സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് ആരും ഇതുവരെ സമീപിച്ചിട്ടില്ല. തൃക്കാക്കര മണ്ഡലത്തെക്കുറിച്ചും ജനങ്ങളെക്കുറിച്ചും തനിക്ക് നന്നായി അറിയാമെന്നും ഉമ തോമസ് പറഞ്ഞു. ബിജു പങ്കജിനോട് സംസാരിക്കുന്നു ഉമ തോമസ്. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൻ്റെ സ്ഥാനാർത്ഥി നിർണയം ഏതാണ്ട് ഇന്ന് പ്രഖ്യാപിക്കാനിരിക്കെ പി ടി തോമസിൻ്റെ ഭാര്യ ഉമാ തോമസ് ഇപ്പോൾ മാതൃഭൂമി ന്യൂസിനൊപ്പം ചേരുകയാണ്. പാർട്ടി വളരെ നിർണായകമായ ദിവസം എത്തിക്കഴിഞ്ഞു. അപ്പോൾ പാർട്ടി പറഞ്ഞാൽ മത്സരിക്കും, ഇതുവരെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് കാര്യമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അല്ല, എനിക്ക് അറിയില്ല, എനിക്ക് മോളിൽ നിന്ന് അങ്ങനെയുള്ളൊരു ഒരു കാര്യവും സംസാരിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് നിലവിൽ എനിക്കിപ്പോ ഒന്നും അറിയില്ല. പാർട്ടിയുടെ നിർദ്ദേശം വരികയാണ് മത്സരിക്കണം എന്ന് പറഞ്ഞാൽ അതിന് പ്രിപ്പയർഡ് ആണോ? പാർട്ടി പറയുവാണെങ്കിൽ അങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടില്ലല്ലോ. നമ്മള് അങ്ങനെ വന്നാൽ പ്രിപ്പയർഡ് ആണോ? അച്ചടക്കമുള്ള കോൺഗ്രസ്സുകാരനാണ് പി ടി തോമസ്. ആ കുടുംബത്തിൽപ്പെട്ട ആളാണ് ഞാൻ, മറിച്ചൊന്നും ചിന്തിക്കാൻ പറ്റില്ല. തൃക്കാക്കര മണ്ഡലം എത്രമാത്രം പരിചിതമാണ്? ഞാൻ പി ടിയുടെ മണ്ഡലത്തിൽ മിക്കവാറും എല്ലാ സ്ഥലത്തും പോയിട്ടുണ്ട്. ഇവിടെ ഇൻട്രാക്ട് ചെയ്യാൻ വരുന്ന എല്ലാവരെയും തന്നെ ഒരുമാതിരി കണ്ടിട്ടുണ്ട്. ഞാൻ ഇലക്ഷനിൽ അല്ലെങ്കിൽ എല്ലാ സമയത്തും പി ടിയുടെ കൂടെ യാത്ര ചെയ്യാമെന്ന് പറയത്തില്ല. ഞാൻ ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അല്ലാത്ത സമയത്തൊക്കെ മിക്കവാറും വരുന്ന ആൾക്കാരെയൊക്കെ എനിക്ക് നന്നായിട്ട് വരും. പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യമില്ല, അതുണ്ടാവില്ല. ഏതെങ്കിലും രീതിയിൽ എല്ലാവരുമായിട്ടൊക്കെ ഇന്ററാക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇലക്ഷൻ വർക്കിനാണെങ്കിൽ ആ സമയത്ത് ഞാൻ ലീവ് എടുത്തിട്ട് പാരലലായിട്ട് മുഴുവൻ പോകാറുണ്ട്, വീടുകൾ കയറാനായിട്ടെല്ലാം പോകാറുണ്ട്. ഒരു തൃക്കാക്കരയുടെ ഒരു മുഖ്യ പ്രശ്നം എന്താണ് മാഡം നോക്കുവാണെങ്കിൽ? ഇതുവരെ പി ടിക്ക് പൂർത്തീകരിക്കാൻ കഴിയാതെ പോയത്? പൂർത്തീകരിക്കാൻ കഴിയാത്ത കുറേ ഇഷ്യൂസ് എല്ലാം ഉണ്ട്, അതെല്ലാം ഒന്നൊന്നായിട്ട് എടുത്ത് നോക്കണം. അങ്ങനെ ഞാൻ പറയണേ, എനിക്ക് അങ്ങനെ ഒരു അവസരം വരികയാണെങ്കിലല്ലേ ആലോചിക്കേണ്ടതുള്ളൂ. ഇപ്പം അതില്ലല്ലോ. ഇനിയിപ്പോൾ ഇതൊന്നും അല്ലെങ്കിലും ഞാൻ പി ടിയുടെ പാത തന്നെയിലായിരിക്കും. ഈ ഇത് ഒരു സ്ഥാനാർത്ഥിത്വം ഉണ്ടോ ഇല്ലയോ, അത് ഞാൻ മുന്നോട്ടുള്ള ജീവിതം എന്തായാലും ഞാൻ പി ടി ഇതായിട്ട് തന്നെയാണ് ജീവിക്കുന്നത്. അപ്പോൾ പി ടിക്ക് വേണ്ടിയിട്ട് ഞാൻ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റണതെല്ലാം ഞാൻ തീർച്ചയായിട്ടും ചെയ്യും. അത് എന്തെങ്കിലും ആയിട്ട് വേണം എന്നൊന്നും ഇല്ല എനിക്ക്. പൂർത്തീകരിക്കാനാവാത്ത പല കാര്യങ്ങളും ഒരു അവസരം കിട്ടിയാൽ പൂർത്തീകരിക്കും തീർച്ചയായിട്ടും. ശുഭപ്രതീക്ഷ, ഒരു ശുഭ വാർത്ത ഇന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്, കാരണം ഇന്ന് ഇത് സംബന്ധിച്ച് ഒരു ചർച്ച തിരുവനന്തപുരത്ത് നടക്കുന്നുണ്ട്. ആ നടക്കട്ടെ, അതിപ്പം എല്ലാവരും കൂടെ തീരുമാനം എടുക്കട്ടെ. നമ്മൾ എനിക്ക് ഇപ്പം വരെ യാതൊരു ഇൻറ്റിമേഷനും ഇല്ല. നല്ലൊരു ശുഭപ്രതീക്ഷ എപ്പോഴും ഉണ്ടല്ലേ, അങ്ങനെയൊന്നും എനിക്ക് പറയാൻ വയ്യ. ആരെയാ തീരുമാനിക്കണേ എന്നുള്ളത് അത് പാർട്ടിയുടെ തീരുമാനമല്ലേ, അതെനിക്കറിയില്ല. എന്തായാലും അങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും പി ടിയുടെ പൂർത്തീകരിക്കാനാവാത്ത ഒരുപാട് ഡ്രീംസ് തൃക്കാക്കരയുണ്ട്, അത് പൂർത്തീകരിക്കാനൊരവസരം കിട്ടുമെന്ന പ്രതീക്ഷ പറയാതെ പറയുകയാണ് ഉമാ തോമസ്. എന്തായാലും ഇന്ന് ഒരു ശുഭ പ്രതീക്ഷ ഇന്നത്തെ ദിവസം പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് പറയുമ്പോഴും അത് ഇല്ല എന്ന് പറയുന്നില്ല അല്ലേ? അങ്ങനെ പറയാൻ പറ്റില്ല, നമ്മൾ തീരുമാനം എന്താന്നുള്ളത്. എന്തായാലും ആ ഒരു പ്രതീക്ഷ തള്ളിക്കളയുന്നില്ല, എന്തായാലും അങ്ങനെ ഒരു കാര്യം നടക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ആന്റണി ഗിരിഗിരിക്കൊപ്പം ബിജു പങ്കജ്, മാതൃഭൂമി ന്യൂസ്.